ശബരിമല ചരിത്ര സങ്കേതം. മഹിഷി നിഗ്രഹത്തിനായി എരുമേലിയിൽ എത്തിയ അയ്യപ്പൻ, അന്തിയുറങ്ങിയ പുണ്യകുടുംബം. അയ്യപ്പ ഉന്നാമം ദീനം സുന്നേനപ്പ, കയ്യപ്പ പൂങ്കാവണമും കണ്ടേനപ്പ, മെയ്യപ്പ നാൻ തേടിയ മെയ്നീയപ്പ, കണ്ണപ്പ നീയിൻറെ നാണും പൊയ്താണപ്പ. കട്ടുമുടി കട്ടിക്കിട്ട് കാട്ടുവഴി നാണു വര, പാലവളോ നീയേ അയ്യപ്പ പൊണ്ണയ്യപ്പ, പൊണ്ണു വഴി നെട്ട് പടി ഏറി വരും വേലയില, തൂക്കിവിട് സ്വാമി അയ്യപ്പ ഗുരുസാമി അയ്യപ്പ. ഉന്നാമം ദീനം സുണ്ണേനപ്പ, കയ്യപ്പ പൂങ്കാവണമും കണ്ടേനപ്പ, മെയ്യപ്പ. ഇതാണ് പുത്തൻ വീടെന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീട്. മഹിഷി നിഗ്രഹത്തിനായി എത്തിയ അയ്യപ്പൻ എരുമേലിയിൽ എത്തിയപ്പോൾ അങ്ങ് ദൂരം ഒരു കുടിലിൽ വെളിച്ചം കാണുന്നു. അന്ന് രാത്രി തനിക്ക് താമസിക്കുന്നതിനായി അയ്യപ്പൻ ആ ഒരു കുടിലിൽ കയറി ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ ആ കുടിലിൽ ഒരു മുത്തശ്ശി മാത്രമാണ് ഉള്ളത്. നിഗ്രഹത്തിനായി എരുമേലിയിൽ എത്തിയ അയ്യപ്പൻ അന്തിയുറങ്ങിയ വീട്ടിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. എരുമേലിയിലാണ് ഈ സ്ഥലം. ിലെന്ത ജ്യോതി വടിവിലുണ്ണൈ കാണത്തവം ഇരുന്ന് വന്ദേനയ്യാ, പൂങ്കാവണത്തിലുന്ത നാമം മൊളിക്കയിലെ സൂരപ്പുളിയും മഞ്ച കണ്ടേനയ്യാ, ഉന്നടി കാണും മോഹത്തിൽ വന്ദേനയ്യാ, സങ്കടമെല്ലാം ഉൻകാതിൽ സൊന്നേനയ്യാ, മന്ദിരമൊണ്ടേ എന്നാവിൽ സൊൽവേനയ്യാ, മഹിഷിയുടെ ക്രൂരതകൾ പൊരുതിമുട്ടിയ ആ പ്രദേശത്ത് അയ്യപ്പൻ അന്ന് രാത്രി തങ്ങുന്നതിന് ഈ മുത്തശ്ശി എതിർക്കുന്നു. അതൊന്നും വകവയ്ക്കാതെ അന്ന് ആ രാത്രി അയ്യപ്പൻ അവിടെ അന്തിയുറങ്ങുന്നു. അവിടെ നിന്ന് പുറപ്പെട്ട അയ്യപ്പൻ മഹിഷിയെ വധിക്കുന്നു. അങ്ങനെ അയ്യപ്പനാൽ അനുഗ്രഹം ലഭിച്ച ഈ വീട്, പുത്തൻ വീട്, ഇന്നും അവിടെ ഇതുപോലെ കുടുംബക്കാർ അതേപോലെ നിലനിർത്തിയിരിക്കുന്നു. എരുമേലിൽ ടൗണിൽ തന്നെയാണ് ഈ പുത്തൻ വീട്. ീളെന്തം പാവം മുഴുക പതിനെട്ട് പടിത്തൊഴുത് വന്ദേനപ്പാ, അഞ്ച് മലയരസൻ അൻപിൻ കലയരസൻ മേണി അലങ്കരിക്കും നെയ്താണപ്പാ, സന്നിധിയാളും മന്നവനേ സ്വാമി അയ്യപ്പാ, എൻ മണമാളും മന്ദിരമേ ശരണം അയ്യപ്പാ, മൂവുളകാലും മായവനേ സ്വാമി അയ്യപ്പാ, ശരണം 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 ശരണം.